ഹായ് ഹലോ വൺസ് അഗൈൻ വൺ മോർ വീഡിയോ ഫ്രം ഇറ്റ് ഓൾസോ വെൽക്കം ബാക്ക് ടു അവർ ചാനൽ യൂട്യൂബ്. നമ്മുടെ എന്തിനെക്കുറിച്ച് ചോദിച്ചാൽ നമുക്ക് ഒരു 27,000 രൂപയുടെ താഴെ വരുന്ന ഏറ്റവും നല്ലൊരു ഗെയിമിംഗ് ഫോൺ എൻ്റെ ഒരു സജഷൻ പറയുകയാണെങ്കിൽ ഇപ്പോൾ ഇറങ്ങിയ പോക്കോ F3GT. അതിനോടൊപ്പം കമ്പയർ ചെയ്യുന്നത് എല്ലാവരും നമ്മുടെ OnePlus Nord 2 ആണ് കമ്പയർ ചെയ്യുന്നത്. പക്ഷേ എക്സ്പെഷ്യലി എനിക്കൊരു ഇഷ്ടം വന്നത് പോക്കോ F3GT ആണ്. അതിൽ ഉപയോഗിച്ചിരിക്കുന്ന പുതിയൊരു ഡിസൈനിങ് തന്നെ ഏറെ ഇഷ്ടപ്പെട്ടെന്ന് പറയാം. അതിനോടൊപ്പം തന്നെ അവർ ഗെയിമിങ്ങിന് വേണ്ടി സ്പെഷ്യലൈസേഷൻ ചെയ്തിട്ട് ട്രിഗർ എന്ന് പറയുന്ന സംഭവം ഡിസൈനിലേക്ക് കൊണ്ടുവന്നിട്ടുണ്ട്. അതുപോലെ തന്നെ 3 മൈക്രോഫോൺ, പിന്നെ നോക്കുകയാണെങ്കിൽ 120 ഹെഡ്സിൻ്റെ റിഫ്രഷ് റേറ്റ് ആണ് ഡിസ്പ്ലേയിൽ പറഞ്ഞിരിക്കുന്നത്. പിന്നെ ഇപ്പോൾ ഉള്ളതിൽ വെച്ച് ആൻഡ്രോയിഡ് 11 തന്നെയാണ്. എംഐയുടെ ഇൻ്റർഫേസ് നോക്കുമ്പോൾ എംഐയുടെ UI എന്താണ് 12.5 ആണ്. അതിനോടൊപ്പം തന്നെ 13 അപ്ഡേറ്റ് വരുന്നതും കൂടി നമ്മൾക്കൊരു ന്യൂസ് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ നമ്മൾ കോമൺ ക്രിയേറ്റീവ് ആയിട്ടുള്ള വീഡിയോസിലെ ഞാനൊരു വീഡിയോ കാണാൻ പറ്റൂ. അതാണ് പോക്കോ F3GTൻ്റെ ഒരു അൺബോക്സിംഗ് കണ്ടു. അപ്പോൾ നമുക്കതൊരു മലയാളത്തിലേക്ക് ട്രാൻസ്ലേറ്റ് ചെയ്തിട്ട് എങ്ങനെ അൺബോക്സിംഗ് ചെയ്യാം, ജസ്റ്റ് ഒരു എക്സ്പീരിയൻസ് എടുത്ത് ഞാൻ അൺബോക്സിംഗ് ചെയ്തില്ല, വേറൊരു കോമൺ ക്രിയേറ്റീവ് ആയിട്ടുള്ള വീഡിയോസിൽ വന്നത് പോക്കോ F3GTയുടെ ഒരു അൺബോക്സിംഗ് ആണ്. നന്നായിട്ടാണ് അൺബോക്സിംഗ്. അപ്പോൾ എനിക്ക് കോപ്പിറൈറ്റ് സ്ട്രൈക്കോ ക്ലെയിമോ കിട്ടുമെന്ന് അറിയില്ല, എന്നാലും നിങ്ങൾക്ക് വേണ്ടി ഞാൻ വീഡിയോ ഇടാം. അപ്പോൾ ഇന്നത്തെ ഇഷ്ടപ്പെട്ടവരുടെ ചാനൽ മറക്കാണ്ട് നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ആൻഡ് ഓൾസോ കമൻറ്റ് ബിലോ. അപ്പോൾ ഗൈസ്, നമ്മൾക്കറിയാം ഫ്ലിപ്കാർട്ടിൽ നിന്ന് ഓർഡർ ചെയ്ത് പറഞ്ഞാൽ കിട്ടുന്ന നമ്മുടെ മൊബൈലാണ്. അപ്പോൾ ഫ്ലിപ്കാർട്ടിൽ നിന്ന് കിട്ടുന്ന ഒരു ബോക്സ് നമ്മൾ ഓപ്പൺ ചെയ്യാൻ പോകണം ആദ്യമായിട്ട്. അപ്പോൾ ഓപ്പൺ ചെയ്യുമ്പോൾ നിങ്ങൾ കാണാം ഒരു ചെറിയ നമ്മൾ സാധാരണഗതിയിൽ ഫ്ലിപ്കാർട്ടിൽ നിന്ന് ഒരു അട്ടപ്പെട്ടി പോലെ കിട്ടുമ്പോൾ, അപ്പോൾ അതിൻ്റെ ഉള്ളിലാണ് നമ്മുടെ പോക്കോ F3GT, നമ്മുടെ ബോക്സിലെ ഹീറോ എന്ന് പറയുന്ന പോലെ പോക്കോ F3GT നിൽക്കുന്നത്. അവിടെ യൂഷ്വലി യെല്ലോയും അതുപോലെ തന്നെ ബ്ലാക്ക് ആയിട്ടുള്ള ബോക്സ് ആയിരിക്കും മിക്കവാറും പോക്കോ F3GTയിലും ഇതിലും വരിക. അപ്പോൾ ഇതിൽ നമ്മൾക്ക് അങ്ങനെ തന്നെയാണെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. അതേ തന്നെ ഞാൻ പറഞ്ഞ പോലെ തന്നെ യൂഷ്വലി വരുന്നത് പോലെ പോക്കോ F3GT എന്ന് എഴുതിയിട്ടുണ്ട്. പോക്കോ എന്ന് മുകളിൽ ബ്രാൻഡും കൊടുത്തിട്ടുണ്ട്, അതുപോലെ തന്നെ F3GT എന്ന് താഴെയായിട്ട് കൊടുത്തിട്ടുണ്ട്. F എന്നും 3 എന്നും GT എന്നായിട്ടും കൊടുത്തിട്ടുണ്ട്. മെയ്ഡ് ഇൻ ഇന്ത്യ എന്ന് കൊടുത്തിട്ടുണ്ട്. 5G ആണ് മൊബൈൽ, ഓൾമോസ്റ്റ് നമ്മൾക്കറിയാം. അതുപോലെ തന്നെ സൈഡ് വൈസ് വരികയാണെങ്കിൽ സൈഡിൽ നമ്മുടെ പോക്കോ F3GT, ലെഫ്റ്റ് സൈഡും റൈറ്റ് സൈഡുമായിട്ട് പോക്കോ F3GT എന്നുള്ള ബ്രാൻഡ് ഐക്കണും കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ അവരുടെ സ്പെക്കും കാര്യങ്ങളായിട്ട് ബോക്സിൻ്റെ പിൻഭാഗത്തായിട്ട് യെല്ലോയിൽ ബ്ലാക്ക് ലെറ്ററിലായിട്ട് അവർ മെൻഷൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതാണ് കംപ്ലീറ്റ്ലി ഒരു ബോക്സിലേക്ക് ബോക്സ് നമ്മൾ ഇപ്പോൾ ഓപ്പൺ ചെയ്യുമ്പോൾ. ബോക്സ് ഓപ്പൺ ചെയ്ത് നോക്കുമ്പോൾ ആദ്യം കയറുന്ന പോക്കോ എന്ന് പറയുന്ന ബ്രാൻഡ് ഐക്കൺ അവർ ആദ്യമായിട്ട് യെല്ലോയിൽ കാണിച്ചിട്ടുണ്ട്, ബ്ലാക്കിൽ എഴുതിയിട്ട് പോക്കോ എന്ന് പറയുന്ന ബ്രാൻഡ് ഐക്കൺ കാണിച്ചിട്ടുണ്ട്. അപ്പോൾ അതെടുത്ത് നോക്കുമ്പോൾ ഒരുപക്ഷെ നമ്മുടെ മൊബൈലിൻ്റെ കേസായിരിക്കും മിക്കവാറും കിട്ടുക. ഓൾമോസ്റ്റ് എല്ലാ മൊബൈലിലും നമ്മുടെ പോക്കോ എന്ന് പറയുന്നതും റെഡ്മിയുടെ എല്ലാ മൊബൈലിലും വരുന്ന പോലെ തന്നെ ഓൾമോസ്റ്റ് കേസ് തന്നെയായിരിക്കും. ഇതിലും കേസ് തന്നെയാണ് മിക്കവാറും. കേസും അതുപോലെ തന്നെ സിം ഇജക്ടറുമായിട്ടാണ് കിട്ടിയിരിക്കുന്നത്. സിം ഇജക്ടർ ഇതിൽ വന്നിട്ട് 2 നാനോ സിമ്മാണ് മെൻഷൻ ചെയ്തിരിക്കുന്നത്. അപ്പോൾ നമുക്ക് നോക്കാം. അപ്പോൾ ഗൈസ്, പിന്നെ നോക്കുകയാണെങ്കിൽ നമ്മൾക്കറിയാം യൂസർ മാനുവലാണ് ഓൾമോസ്റ്റ് കിട്ടിയിരിക്കുന്നത്. യൂസർ മാനുവൽ പോക്കോയുടെ ഒരു ബ്രാൻഡ് ഐക്കൺ അവർ കൊടുത്തിട്ടുണ്ട്. പിന്നെ വന്നിട്ട് നമ്മൾക്ക് ഏകദേശം ഇതിൻ്റെ ഉള്ളിൽ എന്താണെന്ന് നമ്മൾക്ക് കംപ്ലീറ്റ്ലി അറിയില്ല. നമുക്ക് നോക്കാം ഇതിൻ്റെ ഉള്ളിൽ എന്താണെന്ന്. മിക്കവാറും അത് തന്നെ C-Type 2 3.5mm ഒരു ജാക്ക് കണക്ടറാണ്. കാരണം എന്താ വെച്ചാൽ നമ്മൾക്കിതിൽ ഓഡിയോ ജാക്ക് 3.5mm അല്ല നമ്മൾക്കിതിൽ അവർ കിട്ടിയിരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ കണക്ടറായിട്ട് നമ്മൾക്ക് തന്നിട്ടുണ്ട്. ഇതൊരു നല്ലൊരു കാര്യമാണ്. വേറൊരു ഏത് മൊബൈലും നോക്കിയുടെ ഒരു ബ്രാൻഡ് ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൽ അവർ 3.5mm ഓഡിയോ ഇയർഫോൺ കണക്ടറാണ്, പക്ഷേ അതിൽ കിട്ടിയിട്ടുണ്ട്. നല്ലൊരു കേസാണ് കിട്ടിയിട്ടുണ്ടായത്. അപ്പോൾ ഗൈസ്, നമ്മൾ അടുത്തായിട്ട് സ്മാർട്ട് ഫോൺ എടുക്കാൻ പോകുന്നത് നമ്മുടെ പോക്കോ എന്നുള്ള ബ്രാൻഡ് ഐക്കണം. അതുപോലെ തന്നെ മുകളിലായിട്ട് എല്ലോടെ ഒരു ചെറിയൊരു സ്റ്റിക്കർ അവർ ഒട്ടിച്ചിട്ടുണ്ട്. ആ കവർ നമ്മൾ അങ്ങനെ എടുത്ത് മാറ്റിയിട്ട് നമ്മൾക്കറിയാം എങ്ങനെയാണ് ഹാൻഡ്ലി ഫ്രണ്ടിലാണ്. ഏകദേശം 5000 mAh ബാറ്ററി ആയതുകൊണ്ട് നല്ല ചെറിയൊരു വെയിറ്റ് നമുക്ക് അനുഭവപ്പെടും. ഏകദേശം എനിക്കിതിൽ ഏറ്റവും ഹൈലൈറ്റ്സ് ഇഷ്ടപ്പെട്ട എന്താണെന്ന് വെച്ചാൽ നമ്മൾക്കറിയാം അവരുടെ ഒരു ഫ്ലാഷ് തന്നെ കാണുമ്പോൾ ഫ്ലാഷിൻ്റെ ഡിസൈനിൽ തന്നെയാണ് ഫ്ലാഷ് എടുക്കുന്നത്. നമ്മൾ സിൽവർ കളറാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമ്മൾക്ക് ഇനി അടുത്ത കാര്യങ്ങൾ ഡിസൈനിങ് എനിക്ക് വളരെ ഓൾമോസ്റ്റ് ഇഷ്ടപ്പെട്ടു. കാരണം ഇതിനോട് ഇപ്പോൾ കമ്പയർ ചെയ്തുകൊണ്ട് വരുന്നത് Nord 2 ആണ്. ഇതിനോട് ഇപ്പോൾ അവർ കമ്പയർ ചെയ്ത് കൊണ്ടുവന്നിരിക്കുന്നത്. നമ്മൾക്കറിയാം ഓൾമോസ്റ്റ് ഒരു മൊബൈൽ പ്രേമിയാണെങ്കിൽ നമ്മൾക്കറിയാം ഇതിനോടൊപ്പം തന്നെ നമ്മൾ പവർ ബട്ടൺ ഓണാക്കിയിട്ട് നമ്മൾക്ക് കാണിച്ചു തരാം. പോക്കോ നമ്മളിപ്പോൾ ബ്രാൻഡ് ഐക്കൺ അവർ വന്നിട്ടുണ്ട്. ആൻഡ്രോയിഡിൻ്റെ അവിടെ ഒരു താഴെ ആൻഡ്രോയിഡിൻ്റെ ഒരു സൈനായിട്ട് കാണിച്ചിട്ടുണ്ട്. പവർഡ് ബൈ ആൻഡ്രോയിഡ് എന്നാണ്. നമുക്കറിയാം ഓൾമോസ്റ്റ് എല്ലാ MIയിലും ഇപ്പോൾ ഇങ്ങനെയാണ് വന്നുകൊണ്ടിരിക്കുന്നത്. ചാർജിങ് കേബിളാണ് ഇതിൽ വേറൊരു ഹൈലൈറ്റ്സ് ആയിട്ട് പറയാനുള്ളത്. കാരണം ചാർജിങ് കേബിൾ വന്നിട്ട് L ഷേപ്പിലുള്ള ചാർജിങ് കേബിളാണ് നമ്മൾക്ക് ഇതിലവർ കിട്ടിയിരിക്കുന്നത്. ഇത് കംപ്ലീറ്റ്ലി ഗെയിമേഴ്സിനെ ഉദ്ദേശിച്ചാണ്. ഒരുപക്ഷെ കിടന്നിട്ടടക്കം നമ്മൾ ഗെയിം കളിക്കാറുണ്ട്. അപ്പോൾ കിടന്നിട്ട് ഗെയിം കളിക്കുകയാണെങ്കിൽ നമുക്ക് മൊബൈലിൽ സൈഡ് വൈസ് പിടിക്കുമ്പോൾ കംഫർട്ടബിൾ ആയിട്ടുള്ള ഒരു ചാർജിങ് കേബിളായിട്ടാണ് അവർ കിട്ടിയിരിക്കുന്നത്. അപ്പോൾ നമ്മൾക്ക് ചാർജ് ചെയ്തുകൊണ്ട് തന്നെ ഗെയിം കളിക്കാൻ വളരെ കംഫർട്ടബിൾ ആയിട്ടുള്ള ഒരു യൂസർ ഫ്രണ്ട്ലി ആയിട്ട് നമുക്ക് കിട്ടും. അതുപോലെ തന്നെ 67 വാട്ടിൻ്റെ ഫാസ്റ്റ് ചാർജറാണ് ഇതിൽ വന്നിരിക്കുന്നത്. Nord 2ലേക്ക് വരികയാണെങ്കിൽ 65 വാട്ടിൻ്റെ ഒരു ഫാസ്റ്റ് ചാർജറാണ്. കാരണം ഞാൻ പറയാനുള്ള കാരണം ഇപ്പോഴും കമ്പയർ ചെയ്തുകൊണ്ടിരിക്കുന്നത് ഇതുകൊണ്ട് തന്നെയാണ്.
അപ്പോൾ MIUI ഒരു യൂസർ ഇൻ്റർഫേസ് കൊണ്ട് ഞാൻ പറഞ്ഞ പോലെ തന്നെ 12.5 ഒരു MIയുടെ യൂസർ ഇൻ്റർഫേസാണ്. അത് മിക്കവാറും ഒരു 2 മാസത്തിൻ്റെ ഉള്ളിൽ തന്നെ അതൊരു അപ്ഡേറ്റ് ആയിട്ട് കിട്ടും. MIUI 13 ആയിട്ട് അപ്ഡേറ്റ് കിട്ടുന്നുള്ളൊരു ന്യൂസും വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾക്ക് ഏകദേശം പവർ ബട്ടണൊക്കെ ഓൺ ചെയ്ത് എല്ലാം ഓണായിട്ട് വന്നിട്ടുണ്ട്. എല്ലാം നമ്മൾക്ക് ഇപ്പോൾ ഓപ്പണായി കിട്ടിയിട്ടുണ്ട്. ഇനി നമ്മൾക്ക് ഓരോ ഡിസ്പ്ലേയിലും കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ട്. ഡിസ്പ്ലേ 6.67 ഇഞ്ചസിൻ്റെ 120 ഹെർട്സ് വരുന്ന ഡിസ്പ്ലേ ആണ്. അതുപോലെ തന്നെ ഫ്രണ്ട് ക്യാമറയിലേക്ക് വരുന്ന 60 MBയുടെ ഒരു ഫ്രണ്ട് ക്യാമറയാണ് അവർ തന്നിരിക്കുന്നത്. പിന്നെ നമ്മൾക്ക് ബാക്കിയുള്ള കാര്യങ്ങളിലൊക്കെ ഒന്ന് വെക്കുകയാണെങ്കിൽ ഇതിൽ മൈക്ക് ഞാൻ പറഞ്ഞ പോലെ തന്നെ നമ്മൾക്കറിയാം മൈക്രോഫോൺ യൂസ് 3 മൈക്കാണ് അവർ ഇതിൽ കൊടുത്തിരിക്കുന്നത്. അത് ഞാൻ പറഞ്ഞുതരാം എവിടേക്കാണെന്ന്. കാരണം 3 മൈക്ക് എന്തിനാണെന്ന് വെച്ചാൽ ഗെയിമേഴ്സിന് മൈക്രോഫോൺ വെച്ചിട്ട് നല്ല കംഫർട്ടബിൾ നല്ലൊരു കമ്മ്യൂണിക്കേഷൻ കിട്ടാൻ വേണ്ടിയിട്ട് 3 മൈക്ക് അവർ യൂസ് ചെയ്തിട്ടുണ്ട്. നമ്മൾക്കറിയാം ഗെയിമിംഗ് ഫോണാണ് ഞാൻ ഓൾമോസ്റ്റ് വീഡിയോ തുടങ്ങണമെന്ന് പറഞ്ഞു. അപ്പോൾ അതിനോടൊപ്പം തന്നെയാണ് ഒരു മൈക്ക് 3 മൈക്ക് നല്ല രീതിയിൽ തന്നെ കമ്മ്യൂണിക്കേഷൻ കിട്ടാൻ വേണ്ടത്. ലെഫ്റ്റ് സൈഡിട്ട് ഒരു മൈക്രോഫോൺ ആൻഡ് വോളിയം ബട്ടണാണ് നിങ്ങൾ കാണാം. അതിനോട് തന്നെ നമ്മൾക്ക് റൈറ്റ് സൈഡിലേക്ക് ഞാൻ റൈറ്റ് സൈഡാണ് ഹൈലൈറ്റ്സ് ആയിട്ട് വേറൊരു കാര്യം പറയാൻ ഉദ്ദേശിക്കുന്നത്. റൈറ്റ് സൈഡ് നമ്മൾക്ക് അപ്പർ സൈഡിലേക്ക് നോയ്സ് ക്യാൻസലേഷൻ മൈക്കും സ്പീക്കർ ആൻഡ് IR ബ്ലാസ്റ്റർ നമ്മൾക്കറിയാം. IR ബ്ലാസ്റ്റർ പല ഡിവൈസുകളായിട്ട് കണക്ട് ചെയ്യാൻ പറ്റുന്നത്. അതുപോലെ തന്നെ റൈറ്റ് സൈഡാണ് ഞാൻ പറഞ്ഞ ട്രിഗർ എത്രമാത്രം യൂസർ ഫ്രണ്ട്ലി ആണ് നിങ്ങൾ തന്നെ യൂസ് ചെയ്തിട്ട് തന്നെയാണ് പറയണം. കാരണം ട്രിഗറും അതുപോലെ തന്നെ പവർ ബട്ടൺ ഒരു മൈക്ക് കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. പവർ ബട്ടണോടൊപ്പം തന്നെ ഫിംഗർ പ്രിൻറ്റ് സെൻസറുമാണ്. പിന്നെ നമ്മൾക്ക് ഏറ്റവും താഴത്തെ സൈഡിൽ ബോട്ടം സൈഡിലേക്ക് വരുന്ന സ്പീക്കറും സിം ട്രേയും അതുപോലെ തന്നെ ചാർജിങ് പോർട്ടുമാണ് കെട്ടിയിരിക്കുന്നത്. അപ്പോൾ നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത് ട്രിഗർ എത്രമാത്രം യൂസർ ഫ്രണ്ട്ലി ആണെന്ന് നിങ്ങൾ ആരെങ്കിലും ബൈ ചെയ്തിട്ട് ഇപ്പോൾ കളിച്ചുകൊണ്ടിരിക്കുന്നത് നിങ്ങൾ തന്നെ പറയണം. ട്രിഗർ എത്രമാത്രം ഗെയിമിങ്ങിന് യൂസർ ഫ്രണ്ട്ലി ആണ് നിങ്ങൾ തന്നെ പറയണം. അപ്പോൾ ഓൾമോസ്റ്റ് ഡിസൈനിങ് ഡയമെൻഷൻ കാര്യങ്ങളൊക്കെ നിങ്ങളിപ്പോൾ കാണാം. 8.3 mm ഒരു ഡയമെൻഷനൊക്കെ ആയിട്ട് വരുന്നത് 6.67 ഇഞ്ചസിൻ്റെ ഒരു AMOLED 120 ഹെർട്സ് റിഫ്രഷ് ചെയ്തിട്ടുള്ള ഡിസ്പ്ലേ ആണ്. ഇനി നമ്മൾക്ക് സിം ട്രേ നമ്മൾക്ക് നോക്കാം. 2 നാനോ സിം ആയിട്ടുള്ള ഒരു സിം ട്രേ ആണ് വരുന്നത്. മെമ്മറി കാർഡ് പറ്റില്ല എന്ന് നമ്മൾക്കറിയാം. ഏകദേശം 6 GB വേരിയബിളും 128 GB വേരിയബിളൊക്കെ ആയിട്ട് വരുന്നത്. അപ്പോൾ എത്രമാത്രം സ്റ്റോറേജ് ഇതിലേക്ക് ഉൾപ്പെട്ട് വരുമെന്ന് നിങ്ങൾ തന്നെ ഒരു മെമ്മറി കാർഡ് ഇല്ലെങ്കിൽ നിങ്ങൾ യൂസർ ഫ്രണ്ട്ലി ആവുമെന്ന് നിങ്ങൾ തന്നെ ഒന്ന് കമൻറ്റ് ചെയ്തിടുക. നമുക്ക് ഡിസൈനിങ് കാര്യങ്ങൾ പിൻ ക്യാമറയിലേക്ക് വരികയാണെങ്കിൽ 64 MBയുടെ ട്രിപ്പിൾ ക്യാമറയാണ് റിയർ ക്യാമറ ആയിട്ടാണ് നമ്മൾക്ക് കിട്ടിയിരിക്കുന്നത്. ഇനി നമ്മൾക്ക് ഇപ്പോൾ ലോക്കിൻ്റെ നമ്മൾ ഫിംഗർ പ്രിൻറ്റ് സെൻസറിൻ്റെ ലോക്ക് എത്രമാത്രം വർക്ക് ചെയ്യേണ്ടത് നിങ്ങളിപ്പോൾ കാണാം. കൈ വയ്ക്കുമ്പോഴും എടുക്കുമ്പോഴും നിങ്ങൾ ഒരു ചെറിയൊരു 1 സെക്കൻഡിൻ്റെ വേരിയബിളായിട്ട് എനിക്കൊന്ന് തോന്നി. നിങ്ങൾക്ക് തോന്നിയിട്ടുണ്ടെങ്കിൽ ജസ്റ്റ് കമൻറ്റ് ചെയ്യുക. ക്യാമറയിലേക്കാണ് നമ്മൾ അടുത്ത് വരുന്നത്. ക്യാമറയിലേക്ക് കൂടുതൽ ഓപ്ഷൻസ് ആയിട്ട് നമ്മൾക്ക് അവർ ക്യാമറ തന്നിട്ടുണ്ട്. അതുപോലെ തന്നെ UI അപ്ഡേറ്റ് ചെയ്യുമ്പോൾ MIയുടെ UI 13 ആയിട്ട് വരുമ്പോൾ ക്യാമറയിലേക്ക് മോർ അപ്ഡേഷൻ അവർ തരുമെന്നും ചെറുതായിട്ട് നമ്മൾ അറിഞ്ഞിട്ടുണ്ട്. അപ്പോൾ എത്രമാത്രം കൂടുതൽ ഓപ്ഷൻസൊക്കെ കിട്ടിയിട്ടും നമ്മൾക്ക് ഫോട്ടോ മോഡുൽ എടുത്തിട്ട് പല ക്യാമറയുടെ പിക്ചേഴ്സും കാര്യങ്ങളും നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പോൾ നിങ്ങൾക്ക് തന്നെ വിലയിരുത്താം എത്രമാത്രം ക്യാമറയ്ക്ക് ഫോട്ടോഗ്രാഫിക്ക് പറ്റുന്നൊരു ക്യാമറയാണോ. 64 MBയുടെ വെറും പിക്സലിൻ്റെ കണക്കുകൾ കൂട്ടിയിട്ട് മാത്രം നമ്മൾ ക്യാമറ വിലയിരുത്താൻ പറ്റില്ല എന്ന് നമ്മൾക്കറിയാം. ആപ്പിളിൻ്റെ മറ്റ് ഡിവൈസുകളുടെയൊക്കെ ക്യാമറ എടുത്ത് നോക്കുമ്പോൾ നല്ല രീതിയിൽ തന്നെ ക്വാളിറ്റി ഉണ്ട്. പോക്കോയുടെ ക്യാമറയിൽ എനിക്ക് എപ്പോഴും സംതൃപ്തി കിട്ടിയിട്ടില്ല. ആർക്കെങ്കിലും പോക്കോയുടെ ക്യാമറയിൽ സംതൃപ്തി കിട്ടിയാലും സംതൃപ്തി കിട്ടാത്തവരൊക്കെ ഉണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക. കാരണം ഞാൻ എൻ്റെ ഇവിടെ ഫ്രണ്ട്സിനൊക്കെ എടുത്തു കൊടുത്ത ക്യാമറയും കാര്യം പോക്കോ തന്നെയാണ്. അപ്പോൾ ഡിവൈസിൽ എനിക്ക് ക്യാമറയിൽ മാത്രം ചെറിയൊരു ഇത് പറ്റിയിട്ടുണ്ട്. പോക്കോ X2 എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു ഞാൻ പറയാം. അപ്പോൾ നിങ്ങളിവിടെ കാണാം ക്യാമറയുടെ സാമ്പിൾസ്. അപ്പോൾ നിങ്ങൾ കമൻറ്റ് ചെയ്യുക. ഓൾമോസ്റ്റ് നിങ്ങൾക്ക് കംഫർട്ടബിൾ ആണ് ഫോട്ടോഗ്രാഫിക്ക് ക്യാമറ കംഫർട്ടബിൾ ആണെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യുക. ബട്ട് എനിക്ക് കംഫർട്ടബിൾ അല്ലേ. കാരണം എൻ്റെ ഒരു യൂസർ ഫ്രണ്ട്ലി ആയിട്ടുള്ള കാര്യം കൊണ്ട് ഞാൻ പറയണത് എനിക്ക് കംഫർട്ടബിൾ അല്ല ക്യാമറ വെച്ച്. നിങ്ങളപ്പോൾ സാമ്പിൾ ഫോട്ടോസ് ഇവിടെ കാണണം. ഓൾമോസ്റ്റ് ഞാൻ എടുത്തിട്ടുള്ള കുറച്ച് സാമ്പിൾ ഫോട്ടോസ് എല്ലാം നിങ്ങളപ്പോൾ കണ്ടുവരുന്നുണ്ടാവും. കണ്ടുകൊണ്ട് നിങ്ങൾ മനസ്സിലാക്കുക നിങ്ങൾക്ക് ക്യാമറ ഇഷ്ടപ്പെട്ടില്ല എന്ന് നിങ്ങൾക്ക് ഇവിടെ കമൻറ്റ് ചെയ്ത് വരാം. ഗൈസ്, ഇന്നത്തെ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടു പറഞ്ഞ ചാനൽ മറക്കട്ടെ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ കമൻറ്റ് ചെയ്യുക. അതുപോലെ തന്നെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. മാക്സിമം നിങ്ങൾ ഷെയർ ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്തതിന് കൂടെ ബെൽ ബട്ടൺ ഓളം സെറ്റ് ചെയ്യുക. അപ്പോൾ ഞങ്ങളുടെ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ആയിട്ട് തരും.